അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടപ്പുറത്തെ കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് ബോറടിപ്പിക്കില്ല. ഞാൻ ടോപ്പിക്കിലേക്ക് പോവാണ്. വേറെ ഒന്നുമില്ല, എണ്ണ തേച്ചിട്ടുള്ളൊരു കുളി എന്ന് പറയുന്നത് നമ്മുടെ മലയാളികൾക്ക് ശീലമായിട്ടുള്ളൊരു കാര്യമാണ്. വെളിച്ചെണ്ണയൊക്കെ തേച്ച് തലയിൽ തേച്ച് പിടിപ്പിച്ച് കുറെ നേരം ഇരുന്ന് വലിയൊരു കുളി പാസ്സാക്കാന്ന് പറയുന്നത് മലയാളികളുടെ ഒരു ശീലമാണ്. പക്ഷെ ഈ പച്ചവെളിച്ചെണ്ണ എന്ന് പറയുന്ന ഒരു സംഭവം വലിയ വില്ലനായിട്ട് വരുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. തലയിൽ ഒട്ടും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റാത്ത ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അതുപോലത്തെ ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പൊ അത്തരത്തിൽ പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതൊരു സൊല്യൂഷൻ ഉണ്ട്, ഞാൻ പറഞ്ഞു തരാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കാന്നുള്ളത്. മാറ്റിയെടുത്തിട്ടുള്ള വെളിച്ചെണ്ണ, ഇഞ്ചി, കറിവേപ്പില, തുളസി, പിന്നെ നമുക്ക് വേണ്ടത് ചെമ്പരത്തിയുടെ പൂവാണ്. അതിനുശേഷം നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് പുളിയുടെ ഇലയില്ലേ, അത് കളഞ്ഞിട്ട് അതിന്റെ തണ്ട്, ഒരുപാട് സെന്റർ ആയിട്ടുള്ള സൈഡ്സ് മാത്രം എടുത്താൽ മതി. ഒരുപാട് മൂത്ത ഭാഗങ്ങൾ എടുക്കാൻ പാടില്ല. ഇതെങ്ങനെയാണ് ഉണ്ടാക്കാന്ന് വെച്ചാൽ പാൻ വെക്കുക, ആട്ടിയിട്ടുള്ള വെളിച്ചെണ്ണ നമ്മൾക്ക് എത്ര മെഷർമെന്റിൽ വേണോ അത്രയും ഒഴിക്കുക. ഫസ്റ്റ് ഇഞ്ചി ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ പ്രിഫറൻസ് അനുസരിച്ചിട്ട് നമുക്ക് കറിവേപ്പില, തുളസി, ഈ പുളിയുടെ തണ്ട്, പിന്നെ ചെമ്പരത്തിയുടെ പൂവ് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ചൂടോട് കൂടി വേണം സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാൻ. ഒരുപാട് ചൂട് വരാൻ പാടില്ല. 2 or 3 minutes മാത്രം ഇത് വെച്ചാൽ മതി. ഇത് നല്ല ഒരെണ്ണയും അത്ര നമ്മുടെ തലയിൽ വെക്കാതിരിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്, പ്രത്യേകിച്ച് ഇത്തരത്തിൽ പെട്ട ആൾക്കാർക്ക്. ഓക്കെ, അതിനുശേഷം തല നല്ലപോലെ വാഷ് ചെയ്യാം. വാഷ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാസനാദിപ്പൊടി എന്താണ് നമ്മുടെ തലയിൽ നമ്മൾ അപ്ലൈ ചെയ്യാറുള്ളത് നമുക്ക് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാം. ഓക്കെ, നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കട്ടോ. പിന്നീട് പറയുന്നത് പല ആൾക്കാരുടെയും ബോഡി ടെക്സ്ചർ എന്ന് പറയുന്നത് ഡിഫറെന്റ് ആണ് അല്ലേ. അപ്പോൾ ഒരു കാര്യം നമ്മുടെ ബോഡി ആക്സെപ്റ്റ് ചെയ്യുന്നതും റിജക്ട് ചെയ്യുന്നതും പലതരത്തിലായിരിക്കും പല ആൾക്കാർക്കും. ഇത് ആദ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ബോഡിക്ക് ഇത് ആക്സെപ്റ്റ് ആവുന്നുണ്ടോ റിജക്ട് ആവുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യാം. ആക്സെപ്റ്റ് ആവുന്നു എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാം. അതല്ല റിജക്ട് ആവാണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഡ്രോപ്പ് ചെയ്യുന്നതാണെന്നുള്ളത് കേട്ടോ. ഈ യൂട്യൂബ് ഫാമിലി ഞാൻ പുതിയൊരാളാണ്. അപ്പൊ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ക്ഷമിക്കുമല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു ടോപ്പിക്കുമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പൊ അതുവരേക്കും ബൈ.